നമസ്കാരം. സോഡിയാക് മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ജൂൺ മാസത്തെ പൂരനക്ഷത്രക്കാരുടെ നക്ഷത്ര ഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരനക്ഷത്രം എന്ന് പറയുമ്പോൾ ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാർക്ക് 10-ാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നു. 9-ാം ഭാവത്തിലായിരുന്നു, ഭാഗ്യസ്ഥാനത്തായിരുന്നു, അവിടുന്നാണ് 10-ാം ഭാവത്തിലേക്ക് വ്യാഴം മാറിയിരിക്കുന്നത്. അപ്പോൾ അത് വ്യാഴം 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ചാരവശാൽ അത്ര നല്ലൊരു ഗുണം അല്ലെങ്കിലും വലിയൊരു ദോഷം പറയാൻ വയ്യ. കാരണം ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ല ഭാഗ്യം അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ യോഗമുണ്ട്. വരുമാനത്തിൽ വർധനവുണ്ടാകാനും ചെലവ് കുറയ്ക്കാനും സാധിക്കുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. 12-ാം തീയതി വരെ മാളവ്യയോഗം ചെയ്തിട്ട് 10-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നുണ്ട്. അത് വ്യാഴത്തോട് യോഗം ചെയ്താണ്. അപ്പോൾ ഗുരുഭാർഗവ സംയോഗം ദിവ്യതാരോ മഹാധനി എന്ന് പറയുന്ന യോഗമുണ്ട്. അതുപോലെ തന്നെ ഗീതപ്രിയോ രജയക്ത പരിശ്രീ സദ്വസ്ര ഭൂഷണ യുദ്ധോ വിശ്വോപഭോക്ത എന്ന് പറയുന്ന യോഗമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ 1-2 യോഗങ്ങളുള്ളത് കാരണം നല്ല വസ്ത്രങ്ങൾ ധരിക്കാനും യാത്രകൾ കൊണ്ട് സന്തോഷം അനുഭവപ്പെടാനും സ്വന്തക്കാരുമായിട്ട് ബന്ധപ്പെട്ട് സമയം ചെലവഴിക്കാനും മനസ്സിന് ഉല്ലാസപ്രദമായിരിക്കുന്ന മേഖലകളിലൂടെയൊക്കെ സഞ്ചരിക്കാനും മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനൊക്കെ യോഗമുള്ളൊരു സമയമാണ്. പക്ഷേ 12-ാം തീയതി കഴിഞ്ഞാൽ 11-ലേക്കാണ് ശുക്രൻ മാറുന്നത്. അപ്പോൾ ബുധനോട് യോഗം ചെയ്ത് നിപുണായോഗം ചെയ്തിട്ട് നിൽക്കുന്ന ആദിത്യനും ബുധനും ഉണ്ട്. അപ്പോൾ ആദിത്യനും ബുധനും നിപുണായോഗം ചെയ്ത് നിൽക്കുകയും 15-ാം തീയതിക്ക് ശേഷമാണ് ശുക്രൻ 12-ാം തീയതി തന്നെ സർവാഭിഷസ്ഥാനത്ത് ബുധനോട് ചേർന്ന് വരികയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ഗുണമുള്ളത് കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് യോഗമുണ്ട്. നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരങ്ങളിൽ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും മറ്റുള്ളവർക്ക് പ്രീതി ഉണ്ടാക്കാനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സംസാരം കൊണ്ട് നേടിയെടുക്കാനൊക്കെ സാധിക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ജ്യേഷ്ഠ സഹോദര സ്ഥാനത്തുള്ള വ്യക്തിയിൽ നിന്ന് അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെയൊക്കെ അനുകൂല ഭാവസ്ഥിതി ഉള്ളത് കാരണം കൊണ്ട് ഈ മാസത്തിൽ ഏറ്റവും നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് പൂരനക്ഷത്രക്കാർക്ക് സാധിക്കുമെങ്കിലും സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ കുറച്ച് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എത്ര പൈസ കയ്യിലുണ്ടെങ്കിലും ചില സമയത്ത് കുറച്ച് സാമ്പത്തിക ഞെരുക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നല്ല കാര്യങ്ങൾ പറഞ്ഞാലും നല്ല ഉദ്ദേശത്തോടുകൂടി പറഞ്ഞാലും ചിലപ്പോൾ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അത് അപ്രിയമായിട്ട് തോന്നാനും എടുത്തിയാടി സംസാരിച്ചു എന്ന് പറയുന്ന രീതിയിലുള്ള മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടാകാനും സാധ്യതയുള്ളതുകൊണ്ട് സംസാരം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ധനകാരകനായിരിക്കുന്ന വ്യാഴമാണ് 2-ാം ഭാവത്തിൽ ധനസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് താൽക്കാലികമായിട്ടുള്ള തടസ്സങ്ങളുണ്ടെങ്കിലും സാമ്പത്തിക വർധനവിന് തന്നെയാണ് യോഗമുള്ളത്. 12-ാം ഭാവ ശുദ്ധിയുള്ളത് കാരണം കൊണ്ടും ലാഭസ്ഥാനത്ത് ലാഭാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് യോഗകാരകനായി നിൽക്കുന്നത് കാരണം കൊണ്ടും ചെലവ് നിയന്ത്രിക്കാനായിട്ടും വരുമാനം വർദ്ധിപ്പിക്കാനായിട്ടും സാധിക്കുന്നതാണ്. ഉത്സാഹം വർദ്ധിക്കും. എന്ത് പ്രവർത്തിക്കും വളരെ ഉത്സാഹത്തോടുകൂടി ചെയ്യുകയും അതുകൊണ്ട് തന്നെ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. തൊഴിലില്ലാത്തവരെ സംബന്ധിച്ച് തൊഴിൽ കിട്ടാനുള്ള യോഗമുണ്ട്. തൊഴിൽ സ്ഥാനക്കയറ്റം കിട്ടാനുള്ള യോഗമുണ്ട്. തൊഴിലിൽ നേതൃത്വ സ്വഭാവം, അതായത് മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ പറ്റുന്ന നേതൃത്വ ആധിപത്യം കിട്ടാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ ഇങ്ങനെ അനുകൂലമായിരിക്കുന്ന അനവധി ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ടെങ്കിലും കണ്ടകശനിയുടെ ഒരു ദോഷമുണ്ട്. അപ്പോൾ അത് കാരണം ശനീശ്വര നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അങ്ങനെ ശനീശ്വര നീരാഞ്ജനം വഴിപാട് ചെയ്ത് ശനിദോഷം മാറിയാൽ ശശമഹായോഗത്തിൻ്റേതായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനും സാധിക്കും. ഭാഗ്യസ്ഥാനത്ത് അമൃതവശ കണ്ടകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് പാപയോഗം വന്നത് കാരണം കൊണ്ട് ഭാഗ്യക്കുറവെന്ന് പറയുന്നൊരു അവസ്ഥയുണ്ടെങ്കിലും രാഹു ആയത് കാരണം കൊണ്ട് രാഹു അമൃത വിഷകണ്ഠകാരകനാണ്. അമൃതം തരും, വിഷവും തരും, നല്ല ഗുണങ്ങളും ഭാഗ്യവർദ്ധനവും ഉണ്ടാക്കും. ചില സമയത്ത് ഭാഗ്യത്തിന് പെട്ടെന്ന് കുറവുണ്ടാകുന്നൊരവസ്ഥയുണ്ടാകും. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഈ രണ്ട് ദോഷങ്ങൾ ഉള്ളത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യുന്ന, നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജയൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ കഴിഞ്ഞ മാസത്തേക്കാളോ കഴിഞ്ഞ വർഷത്തേക്കാളോ ഏറ്റവും നല്ല അനുകൂലമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും വർധനവും മാനസികമായിട്ടുള്ള സന്തോഷവും ഈ ജൂൺ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ടും ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ടും എല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാനൊക്കെ ഈ മാസത്തിൽ പൂരനക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.